വെൽക്കം ബാക്ക് അജ്മീർ ഷീ ലവേഴ്സ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും എന്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു മൂന്ന് കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിലിൽ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഇപ്പോൾ മൂന്ന് കാര്യങ്ങളുണ്ട്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അപ്പൊ ആ ഒരു മൂന്ന് കാര്യങ്ങളും അതിന്റെ എങ്ങനെയൊക്കെ കെയർ ചെയ്യാന്നുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോ നിങ്ങൾ പെട്ടെന്ന് കണ്ണടിച്ചിട്ട് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ ഒരാളെ കാണുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് അത് തന്നെയാണ് ഞാൻ പറയണതെന്ന് നോക്കണേ. അപ്പോ ഞാൻ പറയാം, ഒന്നാമത്തെ കാര്യം എന്ന് പറയണത്, ഓൾവേസ് എനിക്ക് തോന്നുന്നു ലിപ്സും പല്ലും ചിരിയാണെന്നാണ് എനിക്ക് തോന്നണത് അല്ലേ. പണ്ടൊക്കെ ഞാൻ എന്റെ വീഡിയോയില് ചിരിക്കില്ലായിരുന്നു, അപ്പം ഞാൻ ഭയങ്കര ജാടിയാന്ന് പറഞ്ഞു ഞാൻ പറയായിരുന്നു. അപ്പോൾ ഇപ്പൊ ഞാൻ അത് കുറെ മാറ്റി ചിരിച്ച് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം എനിക്കറിയാം ആ ഒരു ചിരി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എന്താ പറയണത്, മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാൻ എന്നല്ല പറയണത്, എന്താ പറയണത്, സ്റ്റിൽ ഒരു ഇത് അട്രാക്ഷൻ തന്നെയാണ് അല്ലേ. ഒരു നല്ലൊരു ഭംഗിയുള്ള ചിരി ചിരിക്കുന്ന ഫേസ് എപ്പോഴും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇനി അതിൽ കെയർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, പല്ല് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുക. ഒരിക്കലും ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഒരിക്കലും പല്ലിന്റെ ഇടയിലേക്ക് പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതാണ്. പിന്നെന്താണ്, ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും ഒന്ന് പല്ലൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുക ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയിട്ട്. പിന്നെ അതിനോടൊപ്പം ഉള്ളതാണ് നമ്മുടെ ലിപ്സ്. ലിപ്സ് ഒരിക്കലും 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 ഡ്രൈ ആയിട്ട് വെക്കാതിരിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ധാരാളം വെള്ളം കുടിക്കുക. കാരണം ലിപ്സ് ഒരിക്കലും ഡ്രൈ ആകാതിരിക്കാനായിട്ട് വെള്ളം നന്നായി ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ലിപ്സ് എക്സ്ഫോളിയേറ്റ് ചെയ്യുക. അതായത് ചെറിയ ഒരു മൈൽഡ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നല്ലൊരു ലിപ് ബാം, എസ്പെഷ്യലി വൈറ്റമിൻ ഇ ഒക്കെ ഉള്ള ഒരു ലിപ് ബാം നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുക. ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ ഒരിക്കലും ലിപ് ബാം അപ്ലൈ ചെയ്യാൻ മറന്നു പോകരുത്. നാലാമത്തെ കാര്യം, രാത്രി കിടക്കണതിൽ മുമ്പ് എന്തെങ്കിലും ഒരു ഓയിൽ, വൈറ്റമിൻ ഇ ഓയിലോ ബദാം ഓയിലോ അങ്ങനെ എന്ത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, അത് നമ്മുടെ ലിപ്സിൽ അപ്ലൈ ചെയ്യുക. നിങ്ങളൊരു 3 ഡേയ്സ് അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ 4th ഡേ ആകുമ്പോഴേക്കും നിങ്ങളുടെ ലിപ്സ് ശരിക്കും ഒരു നല്ല എന്താ പറയുക, ഭയങ്കര ഒരു പ്ലംപ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ലിപ്സും പല്ലിനും വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ ആളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് കണ്ണ്, എന്താണ് ശരിക്കും നമ്മുടെ കണ്ണെന്ന് പറയുന്നത് എന്തോ എന്തൊക്കെയാന്ന് നമ്മൾ കവികൾ എപ്പോഴും പറയുന്നതാണ് അല്ലെ കണ്ണിനെ പറ്റി. അപ്പൊ രണ്ടാമത്തെ കാര്യം കണ്ണാണ്. കണ്ണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഉള്ളിൽ വൈറ്റ് ഉണ്ടല്ലോ, അത് പലർക്കും മഞ്ഞ കളറാണ്. അത് നന്നായിട്ട് നമ്മൾ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കണമെന്ന് പറയുന്നുണ്ട് ഡോക്ടേഴ്സ്. ക്യാരറ്റ്, ബീട്രൂട്ട്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. പിന്നെ ചിലവർക്ക് ഹെറിഡിറ്ററി ആയിട്ട് യെല്ലോ കളർ ആയിരിക്കും, അത് മാറ്റാൻ പറ്റില്ല. പക്ഷേ എന്താണ് നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്ന യെല്ലോ കളർ നന്നായിട്ട് നമ്മൾ കണ്ണ് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഫുഡിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം കണ്ണിന്റെ കെയറിങ്. നന്നായിട്ട് ഇപ്പോൾ മൊബൈലിന്റെ ഓവർ യൂസേജ് അല്ലെങ്കിൽ TV കമ്പ്യൂട്ടറിന്റെ ഓവർ യൂസേജ് ഒക്കെ കൊണ്ട് കണ്ണിന്റെ അൺഡ്രൈ സർക്കിൾ ധാരാളമായിട്ട് നമുക്കിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം വരുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റ് ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു കമ്പനിയുടെ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, മാമ എർത്തിന്റെ ബൈ ബൈ ഡാർക്ക് സർക്കിൾ ക്രീം ആണ്. ഇതിലുള്ള മെയിൻ ഇൻഗ്രീഡിയന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കുംബറും ആൻഡ് പെപ്റ്റൈഡാണ്. കുക്കുംബറും നമുക്കറിയാം, നമ്മൾ പണ്ട് തുടങ്ങിയ കണ്ണിന്റെ പ്രോബ്ലത്തിന് കുക്കുംബർ വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരാളാണ് പെപ്റ്റൈഡ്സ്. ഈ പെപ്റ്റൈഡ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊളാജൻ സിന്തസിസ്, അതായത് കൊളാജൻ ഉണ്ടാക്കാനായിട്ടുള്ള കാര്യത്തിന് നന്നായിട്ട് ട്രിഗർ ചെയ്യും. അപ്പൊ ഈ കൊളാജൻ കൂടുതൽ ഉണ്ടാകുമ്പോഴേക്കും നമ്മുടെ കണ്ണിന്റെ ഈ ഒരു പഫ്നെസ്സും ഐ ബാഗും ഒക്കെ മാറിയിട്ട് നല്ല ഫേംനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, നമുക്ക് നന്നായിട്ട് കിട്ടും. അതാണ് ഈ പെപ്റ്റൈഡ് മെയിൻലി ചെയ്യുന്നത്. ഇനി ഇത് കംപ്ലീറ്റ്ലി പാരബൻ ഫ്രീ, സിലിക്കൻ ഫ്രീ, മിനറൽ ഓയിൽ ഫ്രീ ഒക്കെയാണ്. അത് മാത്രമല്ല ഇത് പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ്. അത് കൂടുതൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക് അത് റീസൈക്കിൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, ഇത് കംപ്ലീറ്റ്ലി ക്രൂവൽറ്റി ഫ്രീ ആയിട്ട് പെറ്റ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് mamaearth.in, പിന്നെ നൈക്ക, ആമസോൺ ഇതിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ mamaearth.in വഴി നിങ്ങൾ വാങ്ങിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കരിമഷി 2020 എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു യൂസ് ശേഷം നിങ്ങൾക്ക് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഡാർക്ക് സർക്കിള് ഒരു 14 ഡേയ്സിന്റെ ഉപയോഗം കൊണ്ട് ഡാർക്ക് സർക്കിള് നന്നായിട്ട് നമുക്ക് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ ഒരു പഫ്നെസ്സും റിങ്കിൾസും ഒക്കെ ചെറിയ രീതിയിൽ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
ഇനി ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് കുറച്ചൊരു പ്രോഡക്റ്റ് എടുക്കുക, അതിനുശേഷം രാവിലെയും രാത്രിയും കിടക്കാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് കണ്ണിന് ചുറ്റും നന്നായിട്ട് അപ്ലൈ ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് കിടക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ രാവിലെ നിങ്ങൾ എഴുന്നേക്കുകയാണെങ്കിൽ വാഷ് ചെയ്യും, നോർമലി നമുക്ക് അറിയാമല്ലോ അല്ലേ. ഇനിയുള്ളത് അടുത്തത് അതിന്റെ വേറൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ റിങ്കിൾസ് ആണ്. അത് ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ഓയില് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ ഒരു കുറച്ചൊരു ഏജ് ആകുമ്പോഴേക്കും കണ്ണ് ഈ ഒരു എന്താ ക്രോഫീറ്റ് എന്ന് പറയും, ഇങ്ങനെ ഒരു റിങ്കിൾസ് ഒക്കെ ഫോം ചെയ്യും. അത് അത്ര അട്രാക്റ്റീവ് അല്ല അല്ലേ. അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് മാറ്റാം, ഓൾമോസ്റ്റ് ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും വൈറ്റമിൻ ഇ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. പിന്നെ കണ്ണിൻ്റെ എക്സസൈസും നിങ്ങൾ ചെയ്യാം. എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് കണ്ണിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്. പിന്നെ കണ്ണിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു നല്ല പെയർ ഓഫ് ഗോഗിൾസ് നിങ്ങളുടെ കണ്ണിലേക്ക് വെക്കുക, മൊബൈലൊക്കെ യൂസേജ് കുറയ്ക്കുക, ഒരു കുറച്ച് എന്താ പറയുക ഗ്യാപ്പ് ഇട്ടിട്ട് മൊബൈൽ യൂസ് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പം എനിക്ക് കുറച്ചൊരു ഡ്രൈനെസ് ആയി കണ്ണിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളി ഇങ്ങനെ ഇങ്ങനെ കണ്ണിൻ്റെ അവിടെ വെച്ചതിന് വെക്കുമ്പോഴേക്കും കണ്ണിന് കണ്ണുനീര് വരും. കണ്ണിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം കണ്ണുനീര് വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ആള് നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരുമല്ല, കൈയും കാലുമാണ്. ഇപ്പൊ നിങ്ങൾ ഞാൻ പറയുമ്പോൾ തന്നെ എന്റെ കൈയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൈയും കാലും അല്ലെങ്കിൽ നഖം നന്നായിട്ട് കെയർ ചെയ്യുക. കാരണം എപ്പോഴും ഒരു ആളെ നമ്മൾ നീറ്റ് ആണോ അല്ലെങ്കിൽ അയാളുടെ ക്യാരക്ടർ ശരിക്കും നമ്മളുടെ ആ ഒരു കൈയും കാലും കൊണ്ട് നമുക്ക് അളക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ നിങ്ങൾ ഇപ്പോ ഒരു എനിക്കറിയാം പാത്രം കഴുകുന്ന പാത്രം കഴുകുമ്പോൾ കുറച്ച് ഡ്രൈയും റഫൊക്കെ ആകും. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു പെയർ ഓഫ് ഗ്ലൗസ് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നല്ല ഹാൻഡ് ക്രീം, എല്ലാത്തിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ലൊരു ഹാൻഡ് ക്രീം, പിന്നെ എന്താണ് നെയിൽ ക്രീം ഒക്കെ യൂസ് ചെയ്യുക. രാത്രി കിടക്കാൻ നേരത്ത് കൈയും കാലും നന്നായിട്ട് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഹാൻഡ് ക്രീം അല്ലെങ്കിൽ ഫീറ്റ് ക്രീം ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാം. 14 ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കൈയും കാലും കണ്ടിട്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും കേട്ടോ. ശരിക്കും ആ ഒരു കാര്യം ഭയങ്കരമായിട്ട് നമ്മൾക്ക് നമ്മുടെ കൈയിനെയും കാലിനെയും വൃത്തിയാക്കി വെക്കാനും ഭയങ്കര ബ്യൂട്ടിഫുള്ളും യങ്ങും ആക്കി വെക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. എത്ര ഡ്രൈ ആയിട്ടുള്ള ആളാണെങ്കിലും പെട്ടെന്ന് തന്നെ മാറ്റം വരും. ഇപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിലും നല്ല തിക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്നതിന് മുമ്പ് കൈയും കാലും ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് മാത്രം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഒരാളിൽ ഏറ്റവും അധികവും ഏറ്റവും പെട്ടെന്നും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, എപ്പോഴും നല്ല എന്താ പറയുക ആക്റ്റീവ് ആൻഡ് അട്രാക്റ്റീവ്, പിന്നെ ഭയങ്കര ഹെൽത്തി ഒക്കെ ആയിട്ട് ഇരിക്കുക. ഈ ഒരു 2020 എന്ന് പറയുന്നത് അടിപൊളി ആവട്ടെ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.